രാജീവനേത്രൻ്റെ യാത്രയ്ക്ക് രാജാവിന് യോഗ്യമായ രഥം തയ്യാറാക്കാൻ ദശരഥ മഹാരാജാവ് കൽപ്പിക്കുന്നു. ഇപ്രകാരം രാജാവിനുതകുമാറ് പറഞ്ഞെങ്കിലും പുത്രൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഭൂമിയിൽ വീണു കരഞ്ഞു പോകുന്നു. സുമന്ത്രർ രഥം കൊണ്ടുവന്നു. രാജകീയമായ സമചിത്തതയോടുകൂടി ശ്രീരാമൻ ആ സന്ദർഭത്തെയും തരണം ചെയ്യുന്നു. ശ്രീരാമൻ്റെ വാക്കുകേട്ട് സീതാദേവി തേരിൽ ജനകനെ വണങ്ങി കയറി. ശ്രീരാമനും മനസ്സിലെ ഖേദം കളഞ്ഞ് ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണം ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കയറി. ആയുധങ്ങളെല്ലാം എടുത്ത് താതനെ വന്ദിച്ച് ലക്ഷ്മണനും തേരിൽ കയറി. സുമന്ത്രർ ദുഃഖത്തോടെ തേർ നടത്തി. ശ്രീരാമൻ്റെ രഥം കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവിന് അളവറ്റ ദുഃഖം അനുഭവപ്പെട്ടു. പുരവാസികൾ സഹിക്കാൻ വയ്യാത്ത ദുഃഖത്തോടെ പോകരുതെന്നും പറഞ്ഞ് വിലപിച്ചു. തികച്ചും സങ്കടകരമാണ് ദശരഥൻ്റെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ നിന്ന് അതു മനസ്സിലാക്കാം. ഇത്തം വശിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോടേവമരുൾ ചെയ്തു. രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്രപ്രയാണായ സത്വരം. ഇത്തമുക്ത്വാ രാമവക്ത്രാംബുജം പാർത്തു പുത്രഃ രാമ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമാംഗ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥൻ ഉൾക്കാമ്പഴിഞ്ഞു കരയുന്നതു നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേവിരവിൽ നീ നേരാമിനി കളഞ്ഞിടരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൾ ഇന്ദിരാവല്ലഭനാകിയ രാമനും. മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു. താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ ബാണചാപാസി തൂണീരാദികളെല്ലാം കൈക്കൊണ്ടു വന്ദിച്ചു താനും കരേറിനാൻ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ. ഭൂപനും നിൽക്ക നിൽക്കെന്നു ചൊന്നാൻ രഘുനാഥനും. ഗച്ഛ ഗച്ഛേതി വേഗാലരുൾ ചെയ്തിതു. നിശ്ചലമായിതു ലോകവും അന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവു മോഹിച്ചു വീണിതു ഭൂതലേ. സ്ത്രീബാല വൃദ്ധാവധി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ട തിഷ്ട പ്രഭോ രാമദയാനിധേ ദൃഷ്ടിക്കമൃതമായൊരു തിരുമേനി. കാണാകിലങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു. പ്രാണനോ പോയിതല്ലോ വിധി ദൈവമേ.
ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ടാർ. മന്നവൻ താനും ചിരം പ്രലപിച്ചത ചൊന്നാൻ പരിചാരകന്മാരോടാകുലാൽ. എന്നെ എടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗേഹത്തിങ്കൽ ആക്കിയിടുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതില്ലെന്നു നിർണയം.